ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സോഫ്റ്റ് ടോയ് കളക്ഷനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവർക്കും അറിയുന്ന സാധനവും നമ്മുടെ മിന്നി മൗസും മിക്കി മൗസും ആണ്. അപ്പോൾ ഇവർ രണ്ടാളും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവനും ഉണ്ട്, മിക്കി മൗസാണ്. അപ്പോൾ ഇവർ രണ്ടാളും കൂടി ഇരിക്കട്ടെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇതിനെക്കാട്ടി പ്രിയപ്പെട്ട ഒരാളാണ്, നമ്മുടെ ഡോറ എന്നൊക്കെ പറയും. ആ ഒരു ഇതാണ്, നമ്മുടെ ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഡോറയാണ്. നെക്സ്റ്റ് ഡിസ്നിയിൽ തന്നെ പെട്ട ഒരു സാധനം. അപ്പോൾ നമ്മുടെ മിനിയൻ ആണ്. സോറി, ഞാൻ തെറ്റി പറഞ്ഞതാണ്, ഡിസ്നിയിലൊന്നും പെട്ടതല്ലാട്ടത്, ഞാൻ ഇവരെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. നമ്മുടെ മിനിയൻ ഇരിക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ ചെറുപ്പത്തിലത്തെ ഒരു ടോയ് ആണ് കേട്ടോ. ഇതിപ്പോഴും ഇരിക്കുന്നുണ്ട്. ഒരു ലയണാണിത്. അപ്പോൾ ഒരു ലയണാണിത്. അപ്പോൾ ഈ ലയൺ ഇവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പിക്കാച്ചു എന്നൊക്കെ പറഞ്ഞൊരു സാധനമാണ്. നമ്മുടെ പിക്കാച്ചു. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് എല്ലാവർക്കും അറിയാം, നമ്മുടെ വിന്നിപ്പൂവാണ്. അപ്പോൾ നമ്മുടെ വിന്നിപ്പൂവാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതേമാതിരി എൻ്റെ ചേച്ചിയുടെ ചെറുപ്പത്തിലത്തെ വേറൊരു ടോയ് ആണ്. ഒരു റോസ് ടെഡിയാണിത്. നെക്സ്റ്റ് ചേച്ചിയുടെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ ഒരു ഡക്കാണ്. നെക്സ്റ്റ് ചേച്ചി ഇപ്പോൾ ഇതിലുള്ള പകുതി മുക്കാലും അങ്ങനെ തന്നെയാണ്. അത് കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ എടുത്തിട്ട് പറയുന്നില്ല കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാം കണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ഈ ഒരു ഡോളാണ്. ഇതിങ്ങനെ ഇവിടെ നടുവ് ഞെക്കിയ ഒരു അപാര സൗണ്ട് വരും. അത് നിങ്ങൾ കേൾക്കണ്ട, ഒരു സ്ഥലത്തെ സൗണ്ടാണ്. അപ്പം എന്നാലും ഞാൻ കേൾപ്പിക്കാം നിങ്ങളെ എന്ത് സൗണ്ടാണ്, അത് കേട്ട് നിങ്ങൾ ബോറടിക്കണ്ട. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്. ഇതിൻ്റെ പഞ്ഞൊക്കെ ആകെ പുറത്തായിട്ടോ. പെരടി ഇങ്ങനെയാണ്, നമ്മൾ പിടിച്ചു നിർത്തിയാലും ഇങ്ങനെ നിൽക്കും, അല്ലാതെ നമ്മുടെ പെരടി ഇങ്ങനെയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഇതാണ്. ഇവിടെയൊക്കെ വള്ളി സോസർ ഇട്ടൊരു ഇതാണ്. ഇതിൻ്റെ കൈ ഇങ്ങനെ ഒട്ടിക്കാം. ഇതൊരു കാലാണ് ഇതിൻ്റെ. ഞാൻ ഇങ്ങനെ പിടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ, അപ്പോൾ ഇത് ഒരു ഡോളാണ്. അപ്പോൾ പാട്ട് പാടുന്നു പറഞ്ഞില്ലേ, ആ ഡോളിൻ്റെ തന്നെ ഒരു ഇതാണ്, പക്ഷേ സ്പോഞ്ച് ആട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഒരു ബ്ലൂ ഒരു ഡോള് മരത്തിൻ്റെ ഒരു സാധനമാണ്. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് ഡോഗ്സ് ആണ്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ പേരിൽ ഇങ്ങനെ സ്പോട്ട്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഡോഗിൻ്റെ പേരിൽ ഇങ്ങനെ സ്പോട്ട്സ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ ഒരു പഫി മറ്റേ സ്പോട്ട്സ്. പക്ഷേ ഇത് നമ്മുടെ വേറെ ഒറിജിനൽ ഡോഗ് മരത്തൊരു ഡോഗാണ്. മേല് ഫുൾ കറുപ്പ് ഒരു ലുക്ക്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ 2 മങ്കി ടോയ് ആണ്. ഇതിൻ്റെ വാല് നന്നായിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ കൈയൊക്കെ ഒന്ന് കീറിപ്പോയിട്ടോ. കുറേ മുമ്പത്തെയാണ്, അത് കാരണം നമ്മുടെ കൈയൊക്കെ കീറിപ്പോയി. അപ്പോൾ ഈ ഒരു ഡോളിൻ്റെ ആണെങ്കിൽ ശരിക്ക് കൈയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ 2 കാലുണ്ട്, ഒരു വാലുണ്ട്. അപ്പോൾ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഇതിൽ ഇവളുടെ മരത്തിൽ തന്നെ വലിയൊരു ഡോഗാണ്. അപ്പം ഇതാണ്. അപ്പോൾ ചെവി, അപ്പോൾ പിന്നെ ഒരു വാലുണ്ട് ഇവിടെ, പിന്നെ 2 കാല്. അപ്പോൾ ഇവനിവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ ഡോഗുണ്ട്. നെക്സ്റ്റ് അപ്പോൾ വീഡിയോ കഴിഞ്ഞു. ഞാൻ ഇവരെല്ലാവരും കൂടിയുള്ളൊരു ഫോട്ടോ സൈഡിൽ കാണിക്കാം. അപ്പോൾ ഞാൻ ഇവനെ കാണിക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇവനും ഉണ്ട്. ഇതിവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാ കേട്ടോ.
അപ്പോൾ ഇവനാണ് ലാസ്റ്റത്തെ. അപ്പോൾ ഇവനും കൂടി കഴിഞ്ഞു, നമ്മുടെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ സൈഡിൽ ഞാൻ നേരത്തെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഓപ്ഷൻസ് വരും, അതിൽ ഓൾ എന്നുള്ളത് പിടിച്ചമർത്തിയാലാണ് ഞാൻ ഇനി പുതിയ വീഡിയോസ് വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തിച്ചു തരും. അതിൻ്റെ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.